ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലും തനി നാടൻ ടേസ്റ്റിലും എങ്ങനെയാണ് ബീഫ് കറി വയ്ക്കാൻ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10 അല്ലിയൊക്കെ വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 2 വലിയ സവാള നൈസായിട്ട് നീളനെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ഇതും കൂടി ഇട്ട് ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള എല്ലാം നന്നായി വഴണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സാധാ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളകും മല്ലിയും എല്ലാം തന്നെ നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ മാത്രം ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മസാലയ്ക്ക് മാത്രമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ തക്കാളി എല്ലാം നന്നായി ഉടഞ്ഞു വരണമെന്നൊന്നുമില്ല, ഇതെല്ലാം നന്നായി ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ പകുതി നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ബീഫിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ബീഫ് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി കഴുകി അതിലത്തെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ആ ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയുടെ പകുതി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ചധികം തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ മണം നന്നായിട്ട് ഈ ബീഫിലേക്ക് വരണം. അതിനുശേഷം നന്നായി ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 വിസിൽ അടിച്ചിട്ട് നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ബീഫ് വെന്ത് വരുമ്പോൾ തന്നെ നന്നായി വെള്ളം ഉണ്ടാവും. അപ്പോൾ 6 വിസിലടിച്ചിട്ട് നമുക്ക് ബീഫ് വേവിക്കാം. അപ്പോൾ ഓരോ കുക്കറിലും ബീഫ് വേവണ അളവ് വ്യത്യാസമായിരിക്കും. പിന്നെ ബീഫിൻ്റെ മൂപ്പ് അനുസരിച്ചിട്ടും വേവിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് 6 വിസിൽ നോക്കിയിട്ട് ബീഫ് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും 2 വിസിലും കൂടി അടിക്കുക. ബീഫ് വെന്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ബാക്കി മസാല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി വെള്ളം ബീഫിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത്രയ്ക്കും വെള്ളമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബീഫ് വേവിക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഉപ്പെങ്ങാനും കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ അതും ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഗ്രേവി ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഗ്രേവിയിൽ വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതല്ല കുറച്ചും കൂടി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളം നന്നായി തന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇത്രയും ഗ്രേവിയിൽ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നും കൂടി ഈ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ വേറെ പൊറോട്ട അതിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രേവിയിൽ വെച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടി നല്ല കളറ് വരും. അതേപോലെ ഈ ഗ്രേവി ഒന്നും കൂടി നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതേപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല നാടൻ ടേസ്റ്റാണ് ഇതിനുള്ളത്. ആ കറിവേപ്പിലയുടെ മണമൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.